ഹായ് ഫ്രണ്ട്സ്, ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 21 തീയതി വ്യാഴാഴ്ച ദിവസവും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്തിച്ചേരാൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്ത് മഴ ഭീതി കുറയുന്നു എന്നുള്ളതാണ്. ഇന്നലെ 12 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അത് 3 ചുരുക്കുകയുണ്ടായി. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ മാത്രമാണ് ഇന്ന് ഓറഞ്ച് അലർട്ട് ഉണ്ടായിരുന്നത്. വെള്ളം കൂടിയതിനെ തുടർന്ന് തുറന്ന ഷോളയാർ ഡാം അടച്ചു. ഡാമിലെ ജലനിരപ്പ് താഴ്ന്നതിനെ തുടർന്നാണ് ബുധനാഴ്ച രാവിലെ 8 മണിയോടെ അടച്ചത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ഷോളയാർ ഡാം തുറന്നത്. മഴ കുറഞ്ഞതോടെ ആതിരപ്പള്ളി വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രവും തുറന്നു. അതേസമയം മലക്കപ്പാറ റൂട്ട് ഗതാഗതം ഒക്ടോബർ 24 വരെ തുറക്കില്ല. ഇന്നു മുതൽ ഞായറാഴ്ച വരെ കേരളത്തിൽ അതിശക്തമായ കാറ്റിന് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ സാധാരണ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാകുന്നത് ശക്തമായ കാറ്റിനെ തുടർന്നാണ്. ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീണും ചില്ലകൾ ഒടിഞ്ഞു വീണും അപകടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ കാറ്റിനെ നേരിടാനുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാലും മരത്തിന്റെ ചുവട്ടിൽ നിൽക്കാൻ പാടുള്ളതല്ല. മരച്ചുവട്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്. അപകടകരമായ അവസ്ഥയിൽ മരങ്ങൾ പൊതു സ്ഥലങ്ങളിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കേണ്ടതാണ്. ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവ കടപുഴകി വീഴാനുള്ള സാധ്യത ഉള്ളതിനാൽ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെടുത്തുകയോ അഴിച്ചു മാറ്റുകയോ ചെയ്യുക. മഴയും കാറ്റും ഉള്ളപ്പോൾ ഇതിൻ്റെ ഒന്നും ചുവട്ടിൽ നിൽക്കുകയോ വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയോ അരുത്. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ വീട്ടിലെ ജനലുകളും വാതിലുകളും അടച്ചിരിക്കേണ്ടതാണ്. ജനലുകളുടെയും വാതിലുകളുടെയും വീടിന്റെ ടെറസിന് മുകളിലും നിൽക്കുന്നത് ഒഴിവാക്കുക. ഓലമേഞ്ഞതോ ഷീറ്റ് പാകിയതോ അടച്ചുറപ്പില്ലാത്തതോ ആയ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ അധികൃതരുമായി 1077 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മുന്നറിയിപ്പ് വരുന്ന ഘട്ടത്തിൽ അവർ ആവശ്യപ്പെടുന്ന മുറക്ക് സുരക്ഷിതമായ കെട്ടിടത്തിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. പത്രം, പാൽ വിതരണം പോലെയുള്ള അതിരാവിലെയുള്ള ജോലിക്ക് ഇറങ്ങുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. വഴികളിലെ വെള്ളക്കെട്ടിലും മറ്റും വൈദ്യുതി ലൈൻ പൊട്ടി വീണിട്ടില്ലെന്ന് ഉറപ്പുവരുത്താൻ ശ്രദ്ധിക്കണം. എന്തെങ്കിലും അപകടം സംശയിക്കുന്ന പക്ഷം കൺട്രോൾ റൂമിൽ അറിയിച്ച് അപകടം ഇല്ലെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം മുന്നോട്ട് പോവുക. രാവിലെ കൃഷിയിടങ്ങളിൽ പോകുന്നവരും ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് സംസ്ഥാനത്ത് 11,150 പേർക്കാണ് കോവിഡ് രോഗം സ്ഥിരീകരിച്ചത്. 8,592 പേർ രോഗമുക്തി നേടി. നിലവിൽ 82,738 പേരാണ് ചികിത്സയിൽ ഉള്ളവർ. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 94,151 സാമ്പിളുകളാണ് പരിശോധിച്ചത്. 82 മരണം കൂടി സ്ഥിരീകരിച്ചതോടുകൂടി 27,084 മരണമായി. 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം രാജ്യത്ത് വീണ്ടും ഇന്ധനവില വർദ്ധിച്ചു. പെട്രോളിന് 37 പൈസയും ഡീസലിന് 35 പൈസയുമാണ് വർദ്ധിച്ചത്. ഇനി റേഷൻ വിതരണത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ഒക്ടോബർ മാസത്തെ റേഷൻ വിഹിതങ്ങളുടെ വിതരണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. മണ്ണെണ്ണയുടെ വിതരണവും കൂടി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. 10 ദിവസമാണ് ബാക്കിയുള്ളത്. ഉടൻ പോയി നിങ്ങളുടെ ഒക്ടോബർ മാസത്തെ ഭക്ഷ്യവിഹിതങ്ങളും മണ്ണെണ്ണയും കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.